ഹായ്, ഇന്ന് നമുക്ക് കാടമുട്ടയും സേമിയയും വെച്ച് ഒരു കിളിക്കൂട് ഉണ്ടാക്കിയാലോ. ഇതിലേക്ക് സവാള, വെളുത്തുള്ളി, ഇഞ്ചി, കുരുമുളക് ഇവ ചതച്ചത് ഇത്രയും മിക്സ് ചെയ്തതിന് ശേഷം വഴറ്റിയെടുക്കണം. ഇനി 3 ഉരുളക്കിഴങ്ങ് വേവിച്ചതിന് ശേഷം ഉടച്ച് ചേർത്ത് കൊടുക്കുക ഇതിലേക്ക്. ഇനി 1/2 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാല, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇത്രയും ഇതിലേക്ക് മിക്സ് ചെയ്തെടുക്കാം. പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമ്മൾ സാധാരണ കട്ട്ലറ്റിനൊക്കെ ചെയ്യും പോലെ മുട്ട എടുക്കുക ഇതുപോലെ. അതിന് ശേഷം ഉടച്ച് നമ്മൾ ഉണ്ടാക്കി വെച്ച മസാല ഉരുളയാക്കിയിട്ട് അതിൻ്റെ നടുക്ക് കാടമുട്ട പുഴുങ്ങിയത് നടുക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കുക. അതിനുശേഷം അത് ഉരുട്ടി ഇതുപോലെ എടുക്കുക. അതിനുശേഷം ഈ മുട്ടയിലേക്ക് ഇട്ട് മിക്സ് ചെയ്തതിന് ശേഷം അത് നേരെ സേമിയയിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം സേമിയ അതിൽ പുരട്ടിയതിന് ശേഷം നേരെ വറുത്തെടുക്കാം. സിമ്പിളാണ്. അപ്പോൾ അങ്ങനെ വറുത്തെടുത്ത് ഇതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ മുട്ട വെച്ചെന്നേ ഉള്ളൂ. പല രീതിയിലും അലങ്കരിക്കാം.